അരീന ക്രിയേഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സപ്തസ്വരങ്ങളെക്കുറിച്ച് പഠിച്ചു. സപ്തസ്വരങ്ങൾ പ്രകൃതി സ്വരങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ശ്രുതി സംഗീതത്തിൻ്റെ അമ്മയാണെങ്കിൽ ലയം സംഗീതത്തിൻ്റെ അച്ഛനുമാണ്. സപ്തസ്വരങ്ങൾ നമ്മൾ എല്ലാ ദിവസവും സാധകം ചെയ്യുക. കാരണം എന്താ വെച്ചാൽ സംഗീതത്തിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് സപ്തസ്വരങ്ങൾ. അപ്പോൾ നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏതൊക്കെ എടുത്തത്? സരളി വരിശകൾ ഒന്നാം കാലവും രണ്ടാം കാലവും പഠിച്ചു. ഇനി നമ്മൾ അടുത്തത് പഠിക്കാൻ പോകുന്നത് മൂന്നാം കാലമാണ്. മൂന്നാം കാലം എന്ന് പറയുമ്പോൾ ഒരടിക്ക് 4 സ്വരങ്ങളാണ് മൂന്നാം കാലത്തിൽ പാടേണ്ടത്. സാ പാ ഒന്നാം കാലവും രണ്ടാം കാലവും പഠിച്ചു അല്ലേ? ഇനി നമുക്ക് അടുത്ത കാലം മൂന്നാം കാലത്തിലോട്ടാണ് നമ്മൾ പാടാൻ പോകുന്നത്. ഒരടിക്ക് 4 സ്വരങ്ങൾ എന്നിങ്ങനെ ആണ് പാടുന്നത്. നമുക്ക് തുടങ്ങാം. സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ രി സ. സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ രി സ. സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ രി സ. സരി ഗമ പധ നി സ സാ നി ധ പ മ ഗ രി സ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സരളി വരിശകൾ 4ാം കാലമാണ്. 4ാം കാലം എന്ന് പറയുമ്പോൾ ഒരു താളാക്ഷരത്തിൽ 8 സ്വരം, അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. സ രി ഗ മ പ ധ നി സ. 8 സ്വരങ്ങളാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. നമുക്ക് താളത്തോടു കൂടി പഠിക്കാം. ഓരോന്നിൻ്റെയും ഇരട്ടി വേഗതയിലാണ് ഓരോ കാലങ്ങളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം കാലത്തിൻ്റെ ഇരട്ടി വേഗതയിലാണ് രണ്ടാം കാലം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതേപോലെ രണ്ടാം കാലത്തിൻ്റെ ഇരട്ടി വേഗതയിലാണ് മൂന്നാം കാലം. അതുപോലെ
അതുപോലെ അതിന്റെ ഇരട്ടി വേഗതയിലാണ് നാലാം കാലം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സരിഗമ പദനി സ സാനി ധ പ മഗരി സ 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 സരിഗമ പദനി സ സാനി ധ പ മഗരി സ. എല്ലാ കാലത്തിൻ്റെയും അകാരം പാടാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഡെയിലി പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ശബ്ദത്തിന് അതിന്റെ ഗുണം ലഭിക്കൂ. സരിഗമ പദനി സ സാനി ധ പ മഗരി സ താഴേക്ക് പടിപടിയായി വരികയാണ്. സരിഗമ പദനി സ സാനി ധ പ മഗരി സ